ജോസഫ് ഗ്രൂപ്പ് ഇടയുന്നു. ലീഗിന് കൂടുതൽ സീറ്റ് നൽകുകയും തങ്ങളുടെ സീറ്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്നത് നീതി നിഷേധമാണെന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ആരോപിക്കുന്നത്. അത് ശരിയല്ലേ? ഐശ്വര്യ കേരള യാത്രയ്ക്ക് മുന്നോടിയായി സീറ്റ് വിഭജനം പൂർത്തിയാക്കാനുള്ള യു ഡി എഫ് തീരുമാനത്തിന് കോട്ടയം ജില്ല കീറാമുട്ടിയായിരിക്കുകയാണ്. ജോസ് കെ മാണി മുന്നണി വിട്ടതോടെ ജില്ലയിലെ സീറ്റുകൾക്കായി അവകാശവാദം മുറുക്കിയിരിക്കുകയാണ് ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും. കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് എം മത്സരിച്ച പാല, കാഞ്ഞിരപ്പള്ളി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി മണ്ഡലങ്ങളാണ് തർക്കത്തിലുള്ളത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തോറ്റ തിരുവമ്പാടി സീറ്റ് ഏറ്റെടുക്കാൻ ജോസഫ് ഗ്രൂപ്പ് തയ്യാറുമാണ്. ജോസ് പക്ഷം മുന്നണി വിട്ടെങ്കിലും കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം മത്സരിച്ച 15 സീറ്റും വേണമെന്ന് ജോസഫ് പക്ഷം ആവശ്യപ്പെടുന്നത്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് വിട്ട ജോണി നെല്ലൂരും കൂടി തങ്ങൾക്കൊപ്പം വന്ന സാഹചര്യത്തിൽ മൂവാറ്റൂരുടെ സീറ്റും ജോസഫ് ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നു. അങ്ങനെയെങ്കിൽ മൊത്തം 16 സീറ്റിന് ജോസഫ് അർഹനാണ്. അതിന് പകരം 15 ചോദിക്കുന്നുള്ളൂ. മാത്രമല്ല മലബാറിലെ 3 സീറ്റുകളിൽ വിട്ടുവീഴ്ച ആകാമെന്നും ജോസഫ് പറയുന്നുണ്ട്. എന്നിട്ടാണോ ജോസഫിനെ പരിഗണിക്കാത്തത്? അങ്ങനെയെങ്കിൽ 12 കൊടുത്താൽ മതി. ഒരുപക്ഷേ ഈ 12 സീറ്റുകൾ നൽകിയാൽ പോലും ജോസഫിന് തികയത്തില്ല. 2 ഡസൻ സീറ്റ് മോഹികളാണ് ജോസഫിന്റെ കൂടെ കൂടിയിട്ടുള്ളത്. കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാൻമാർ വരെ 1 ഡസനോളമുണ്ട്. ഇവർക്കെല്ലാം കൂടി സീറ്റ് കൊടുക്കണമെങ്കിൽ കേരളത്തിലെ 140 കൂടാതെ തമിഴ്നാട്ടിലെ ചില സീറ്റുകൾ കൂടി എടുത്തെങ്കിലേ അവരെ തൃപ്തിപ്പെടുത്താൻ ഒക്കൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സീറ്റ് വിഭജനവും തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് പല കഷണങ്ങളാവും, ചെണ്ട പലരും കൊട്ടിയും ചെയ്യും. അതേസമയം ജോസ് കെ മാണി മുന്നണി വിട്ടതോടെ ഒഴിവുവരുന്ന കോട്ടയത്തെ സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസിലെ തന്നെ ഒട്ടേറെ നേതാക്കൾ കാത്തു നിൽക്കുകയാണ്. കണ്ണൂരിലെ ഇരിക്കൂറിൽ നിന്ന് കുറ്റിയും പറിച്ചു വരുന്ന കെ സി ജോസഫും അവരിൽ ഉൾപ്പെടുന്നു. കുട്ടനാട് ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ ചില കോൺഗ്രസ് നേതാക്കൾ കണ്ണുവെച്ചിട്ടുണ്ടെങ്കിലും അത് ജോസഫ് പക്ഷത്തിന് തന്നെ നൽകാനാണ് സാധ്യത. കഴിഞ്ഞ തവണ RSP 5 ഇടത്താണ് മത്സരിച്ചത്. ഇക്കുറി 7 സീറ്റാണ് അവരുടെയും ആവശ്യം. കഴിഞ്ഞ തവണ തൃശൂർ ജില്ലയിലെ കയ്പമംഗലം നൽകിയതൊഴിച്ചാൽ കൊല്ലത്തിന് പുറത്ത് പൂർണ്ണമായി അവഗണിച്ചെന്നാണ് അവരുടെ പരാതി. ആലപ്പുഴ ജില്ലയിലും മലബാറിലും ഓരോ സീറ്റാണ് അധികമായി അവർ ആവശ്യപ്പെടുന്നത്. അത് കോൺഗ്രസ് അംഗീകരിക്കാനിടയില്ല. LJDയും ജോസ് പക്ഷവും UDF ഇട്ടതോടെ 15 സീറ്റ് അധികമുണ്ടെന്നാണ് ഘടകകക്ഷികളുടെ എല്ലാവരുടെയും വാദം. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ ലീഗും അക്കാര്യം ചൂണ്ടിക്കാട്ടി. 6 സീറ്റാണ് ലീഗ് അധികം ആവശ്യപ്പെട്ടത്. ഒരു പൊതുസ്വതന്ത്രൻ ഉൾപ്പെടെ 3 എണ്ണം കോൺഗ്രസ് അംഗീകരിച്ചിട്ടുമുണ്ട്. ഇതുമാത്രമല്ല, മുന്നണി പ്രവേശനത്തിനായി പുറത്ത് കാത്തു നിൽക്കുന്ന മറ്റ് പാർട്ടികളുമുണ്ട്. PC തോമസ്, PC ജോർജ് ഗ്രൂപ്പുകളും JDS പിളർന്ന വിഭാഗവും UDF പ്രവേശനം കാത്ത് വിളിച്ചാൽ വെളിപ്പുറത്ത് നിൽക്കുകയാണ്. അവർക്കും സീറ്റുകൾ കൊടുക്കണം. ഏതായാലും ഇവർക്കെല്ലാം കൂടി കൊടുക്കണമെങ്കിൽ കേരളത്തിൽ തന്നെ കോൺഗ്രസ് സീറ്റുകൾ കണ്ടെത്തിയേ പറ്റൂ. രാഹുൽ ഗാന്ധി വന്നെന്ന് വിചാരിച്ച് ഡൽഹിയിൽ നിന്നും സീറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല.